കെ സുധാകരന്റെ ആർഎസ്എസ് പരാമർശത്തിൽ പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥതകൾ പുകയുമ്പോൾ നാളെ ചേരാനിരിക്കുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവച്ചിട്ടുണ്ട്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനാലാണ് ഈ രാഷ്ട്രീയകാര്യ സമിതി മാറ്റിവെച്ചത്. ടി എസ് ഹരികൃഷ്ണയാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ഹരി, രാഷ്ട്രീയകാര്യ സമിതി മാറ്റിവെച്ചെങ്കിലും പാർട്ടിക്കുള്ളിൽ ഈ വിഷയത്തിലെ ചർച്ച തുടരുകയാണല്ലോ. രമേശ് ചെന്നിത്തല വാക്കുകളടക്കം ഇതാണല്ലോ ദ്യോതിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ ഈ വിഷയം അവസാനിപ്പിക്കണം, വിവാദം ഇനി തുടരുത്, ഈ വിവാദം തുടരുന്നത് അപകടമായി മാറും എന്നത് ബോധ്യമുള്ളതിനാലാണോ ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ രംഗത്ത് വരുന്നത്? രതീഷ്, പാർട്ടിക്കുള്ളിൽ ഈ വിഷയത്തിൽ ചർച്ച ഇനിയും തുടരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാളെയാണ് രാഷ്ട്രീയകാര്യ സമിതി ചേരാനിരുന്നത്. സ്വാഭാവികമായും സമകാലീയ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ വിഷയവും രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉയർന്നു വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇന്നലെ കെ മുരളീധരൻ MPയുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, കാരണം ഈ ഇത്തരമൊരു പരാമർശം, പ്രസ്താവന KPCC അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് തികച്ചും ഒരു നാക്കുപിഴ എന്ന് മാത്രം പറഞ്ഞൊഴിയാൻ കഴിയില്ല, അദ്ദേഹം ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു എന്നുള്ള നിലപാടാണ് VD സതീശൻ ഉൾപ്പെടെയുള്ളവർ, കെ മുരളീധരൻ MP ഉൾപ്പെടെയുള്ളവർ ഇന്നലെ പരസ്യമായി പ്രതികരിച്ചത്. കാരണം പല നേതാക്കളും, മുതിർന്ന നേതാക്കളിൽ പലരും ഈ വിഷയത്തിൽ അസ്വസ്ഥരാണ്. കാരണം ഇടയ്ക്കിടെയുള്ള ഈ നാക്കുപിഴ എന്ന് അദ്ദേഹം പറയുമ്പോഴും KPCC പ്രസിഡന്റ് പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്നയാൾ, അത് പാർട്ടിയുടെ നിലപാടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നിലപാട് പറയുമ്പോൾ അതിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരുന്നു എന്നുള്ള നിലപാട് തന്നെയാണ് മിക്ക നേതാക്കളും പരസ്യമായി പങ്കുവച്ചത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല, അദ്ദേഹം ഒരു രക്ഷാപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കെ സുധാകരനെ പിന്തുണച്ച് രംഗത്തെത്തിയെങ്കിലും ഇതിലൊരു അപകടം പതിയിരിക്കുന്നത് മുതിർന്ന നേതാക്കൾ കണക്കാക്കുന്നുണ്ട്. അതായത് ഈ വിഷയത്തിൽ വീണ്ടും ഇതിനെ സംസാരിച്ച് ചർച്ച ചെയ്ത് വഷളാക്കി കൊണ്ടുപോയതാൽ അത് പാർട്ടിയിൽ തന്നെ ഭിന്നസ്വരങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്ന് നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഇത്തരത്തിലൊരു കെ സുധാകരൻ നാക്കുപിഴയെന്ന് പറഞ്ഞല്ലോ, പിന്നെ ആ വിഷയത്തെ വിവാദമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തത്. എങ്കിൽ കൂടിയും ഇന്നിപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റിവെക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് കെ സുധാകരൻ അദ്ദേഹം ചികിത്സയിലാണ്. മന്ത്ലിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി അദ്ദേഹം കണ്ണൂർ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് അറിയുന്നത്. എങ്കിലും വരും ദിവസങ്ങളിലും ഈ വിഷയം ചർച്ച ഇങ്ങനെ തന്നെ തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ഭാഗത്ത് ഇത് തണുപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.